കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ൂമജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ചലാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഉപഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുഗപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്യാദ ഗോവിന്ദ് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതൻ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം വിപത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മത്കുരോ മന്മഹാദന മന്നിഷ്ടാരമദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 13. ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാ ജഗാമ ഭഗവാൻ നാരദ സംഹതം കുരുഃ. പ്രത്യുദ്ധായാഭിവാദ്യാഃ സാനുജോഭ്യർച്ചയൻ മുനീൻ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാ ജഗാമ ഭഗവാൻ നാരദ സഹതം കുരുഃ. അഥാ ജഗാമ ഭഗവാൻ നാരദ സഹതം കുരുഃ. പ്രത്യുദ്ധായാഭിവാദ്യാഃ സാനുജോഭ്യർച്ചയൻ മുനീൻ. അഥ അനന്തരം ആജഗാമ എത്തിച്ചേർന്നു ഭഗവാൻ ദൈവികത്വമുള്ള വ്യക്തി നാരദൻ. തുംപുരുഹു അദ്ദേഹത്തിന്റെ തുമ്പുരുവിനോടൊപ്പം. പ്രത്യുജ്ജായ അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് അഭിവാദ്യ യഥാർത്ഥമായി പ്രണമിച്ചു. ആഹാ പറഞ്ഞു. സ അനുജഹ അനുജന്മാരോടൊപ്പം. അഭ്യർച്ചയൻ ഉചിതമായ മനോഭാവത്തോടെ സ്വീകരിക്കുന്ന വേളയിൽ. മുനി വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് സഞ്ജീവന പ്രകാരം സംസാരിച്ചു ഭഗവാന്റെ പ്രബല ശക്തനായ ശ്രീ നാരദർ തന്റെ തമ്പുരുവുമേന്തി അവിടെ പ്രത്യക്ഷപ്പെട്ടു. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ അനുജന്മാരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ യഥാവിധി സ്വീകരിച്ചു. തുടർന്ന് യുധിഷ്ഠിരൻ ഇപ്രകാരം സംസാരിച്ചു. നമ്മൾ ഈ കോൺടെസ്റ്റ് എന്താണ്? വിതുരൻ
ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഭീമന്റെ കയ്യിൽ നിന്ന് ഉച്ഛിഷ്ടം ഭുജിക്കാതെ ധീരനായിക്കൊണ്ട് കൊട്ടാരം ഉപേക്ഷിക്കാൻ, ആരും അറിയാതെ കൊട്ടാരം ഉപേക്ഷിച്ച് ദൂരെ കാട്ടിൽ പോയി ശരീരം ഉപേക്ഷിക്കണം. അതാണ് ഒരു ധീരനായിട്ടുള്ള ഒരു വ്യക്തി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ എന്താണ് ബോധവാനാക്കാൻ ആർക്ക് സാധിച്ചു? വിതുരന് സാധിച്ചു അല്ലെ. അങ്ങനെ വിതുരനോടൊപ്പം പോകാൻ തയ്യാറായപ്പോ ഗാന്ധാരി പറഞ്ഞു, ഞാനും പോകും അല്ലെ, അതായത് ഭർത്താവിനോടൊപ്പം ഞാനും പോകും എന്നാണ് പറഞ്ഞത്. അപ്പോ അങ്ങനെ അവര് രണ്ടുപേരും ഒന്നിച്ചു പോയി. ആരുടെ കൂടെ? വിതുരന്റെ കൂടെ. അപ്പോ പിറ്റത്തെ ദിവസം യുധിഷ്ഠിരൻ എഴുന്നേറ്റ് നോക്കുമ്പോ ആരെ കാണുന്നില്ല? ധൃതരാഷ്ട്രയും ഗാന്ധാരി വല്യമ്മയും കാണുന്നില്ല അല്ലെ. സാധാരണ എന്നും ചെയ്യുന്ന പോലെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്ത് പ്രായപൂർത്തിയായവരെ, അതായത് അച്ഛനമ്മമാരെ വന്ദിക്കുക. ഇവിടെ ധൃതരാഷ്ട്രവും ഗാന്ധാരിയും വലിയച്ഛനും വല്യമ്മയാണ് അല്ലെ. അവരെ വന്ന് വന്ദിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവരെ കാണുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം അന്വേഷിച്ചത്. ആരോടാണ് അന്വേഷിച്ചത്? സഞ്ജയനോടാണ്. സഞ്ജയനാണ് മന്ത്രിയായിട്ട് ധൃതരാഷ്ട്രയുടെ കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നത് സഞ്ജയനാണ്. അപ്പൊ സഞ്ജയൻ പറയാണ്, എനിക്കും അറിയില്ല എവിടെയാണ് പോയത്, ഞാനും ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം തന്റെ യജമാനനാണ് അല്ലെ, യജമാനൻ തന്നോടൊന്നും പറയാതെ പോവുകയാണ് ചെയ്തത്. അപ്പൊ കാണുന്നില്ല, ഇരിക്കുന്നിടത്ത് കാണുന്നില്ല. ആ സമയത്ത് അവിടെ ആര് വരുന്നു? ശ്രീ നാരദ ബ്രഹ്മർഷി വരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. സഞ്ജയൻ അങ്ങനെ ഒന്നും അറിവില്ല, അതായത് എന്നെ കൂടെ വഞ്ചിച്ചു കൊണ്ടാണ് അവര് പോയത് എന്നാണ് പറയുന്നത് അല്ലെ. നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ കണ്ടത് എങ്ങനെയാണ് ആധ്യാത്മികമായിട്ടുള്ള പുരോഗതിയുള്ള സമയത്ത് വഞ്ചന ഉണ്ടാവുക, ആധ്യാത്മികമായ വഞ്ചന എങ്ങനെയാണ്. അവിടെ ചില പ്രഭുവാതിരി പറയുണ്ടായി, ഞാനും ഇതുപോലൊരു വഞ്ചന കാണിച്ചു അല്ലെ, കുടുംബത്തെ വിട്ടിട്ട് സന്യാസത്തിലേക്ക് പോവേണ്ടായി പ്രഭുവാതിരി ഭാഗവത പ്രചാരണത്തിനായിട്ട്. ഇവിടെ ധൃതരാഷ്ട്ര പോയിരിക്കുന്നത് എന്തിനാണ്? ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം വീട് അതായത് കൊട്ടാരം ഉപേക്ഷിച്ച് പോയിരിക്കുന്നത്. അപ്പോ സഞ്ജയൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ ഭഗവാന്റെ പ്രബല ഭക്തനായ ശ്രീ നാരദർ തന്റെ തമ്പുരുവുമേന്തി അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോ നാരദരുടെ കയ്യിൽ എപ്പോഴും ഒരു വീണ ഉണ്ടാവും അല്ലെ, വീണ മീട്ടിക്കൊണ്ടാണ് നാരദര് വരിക. ആ തമ്പുരും കൊണ്ട് വന്നു നാരദ ബ്രഹ്മർഷി. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ അനുജന്മാരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ യഥാവിധി സ്വീകരിച്ചു. തുടർന്ന് യുധിഷ്ഠിരൻ ഇപ്രകാരം സംസാരിച്ചു. അപ്പോ നാരദ ബ്രഹ്മർഷി ആ കാലഘട്ടത്തിലൊക്കെ എല്ലാവരുടെ അടുത്തും എത്തുമായിരുന്നു അല്ലെ. നമുക്ക് ഇന്നത്തെ കാലത്ത് നാരദ ബ്രഹ്മർഷി ആരും എവിടെയും കാണാറില്ല അല്ലെ. പക്ഷെ ഇന്നും നാരദ ബ്രഹ്മർഷിയൊക്കെ വരാറുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ഒരു യുഗം, കലിയുഗം എന്ന് പറയുന്നത് അധോയുഗമാണ് അല്ലെ. തീരെ മോശപ്പെട്ട യുഗമാണ്. എവിടെയും വഞ്ചനയും ചതിയും മാത്രമുള്ള ഒരു യുഗമാണ്. ഈ ഒരു കാലഘട്ടത്തില് ദേവീ ദേവന്മാരൊന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വരാറില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് നാരദ ബ്രഹ്മർഷി അവിടെ വന്നപ്പോ യുധിഷ്ഠിരനും അതുപോലെ സഹോദരന്മാരായിട്ടുള്ള എല്ലാവരും അതാത് ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നാരദ ബ്രഹ്മർഷിയെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ആവർത്തമേസി ഭക്തി വേദാന്ത സംശ്ലിഷ്ട പ്രഭുവാദിച്ചേ ഭഗവാന്റെ അത്യന്തം വിശ്വസ്തനായ ഭക്തനാകിയാൽ ദേവർഷി നാരദരെ ഇവിടെ ഭഗവാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭഗവാന്റെ പ്രേമയുധ സേവനത്തിൽ യഥാർത്ഥമായി നിരതരായിരിക്കുന്നവർ ഭഗവാനെയും ഭഗവാന്റെ വളരെ വിശ്വസ്തരായ സേവകരെയും തുല്യ നിലയിൽ ഉപചരിക്കുന്നു. ഭഗവാന്റെ അത്തരം വിശ്വസ്ത ഭക്തർ ഭഗവാന് അത്യന്തം പ്രിയപ്പെട്ടവരാകുന്നു. അപ്പോ ഇവിടെ ഭഗവാൻ എന്നാണ് നാരദ ബ്രഹ്മർഷിയെ ഡിനോട്ട് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ നാരദ, അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഭഗവാനോളം, അദ്ദേഹം അത്രയും തന്നെ ശക്തമാനാണ് അല്ലെ. നമ്മള് അളവിലാണ് വ്യത്യാസം, പിന്നെ ക്വാളിറ്റിയിൽ നമ്മൾ ഒരുപോലെയാണ്. ഭഗവാനും ജീവാത്മാക്കളും ഒരുപോലെയാണ് നമ്മൾ പഠിച്ചു അല്ലെ. പക്ഷെ ശ്രീ നാരദ ബ്രഹ്മർഷി എന്ന് പറയുന്നത് ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇഷ്ടം, ഭഗവാന്റെ ഭക്തനെ ഭഗവാനേക്കാൾ ആരാധിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ എന്ന് ഡിനോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോ ഭഗവാന്റെ പ്രേമയുധ സേവനത്തിൽ യഥാർത്ഥമായി നിരതരായിരിക്കുന്നവർ ഭഗവാനെയും ഭഗവാന്റെ വളരെ വിശ്വസ്തരായ സേവകരെയും തുല്യ നിലയിൽ ഉപചരിക്കുന്നു. അതായത് എങ്ങനെയാണോ ഭഗവാൻ വന്നാൽ ഭഗവാന് സ്വീകരിക്കുക, ഭഗവാന് ആദരങ്ങൾ അർപ്പിക്കുക, അതുപോലെ ഭഗവാന്റെ ശുദ്ധ ഭക്തരെയും നമ്മൾ പൂജിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ പൂജിക്കുന്നത് ഭഗവാന് വളരെ സന്തോഷിപ്പിക്കുന്നു, അവര് ഭഗവാന് പ്രിയപ്പെട്ടവരാകുന്നു. അതായത് ഭഗവാന്റെ ഭക്തന്മാരെ, ഭഗവാനേക്കാൾ ആരാധിക്കുന്നവരെ, ആദരിക്കുന്നവരെ ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. എന്തെന്നാൽ വ്യത്യസ്തമായ ഭൂമികകളിൽ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കാനായി അവർ എല്ലായിടത്തും സഞ്ചരിക്കുകയും അഭക്തരെ ഭഗവത് ഭക്തരാക്കി മാറ്റി അവരുടെ സുബുദ്ധിയുടെ തലത്തിൽ കൊണ്ടുവരുന്നതിന് കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഒരു ജീവസത്തിക്ക് അവന്റെ സ്വരൂപാവസ്ഥ കാരണം
അഭക്തനായിരിക്കുക എന്നത് സാധ്യമേ ഇല്ല. എന്നാലും ഒരുവൻ അഭക്തനോ നാസ്തികനോ ആയി തീരുമ്പോൾ അവൻ ജീവിതത്തിന്റെ ഭദ്രമായ അവസ്ഥയിലല്ല കഴിയുന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ വ്യാമോഹിതരായ ജീവസത്തുക്കളെ ഭഗവാന്റെ വിശ്വസ്തരായ ഭക്തർ ചികിത്സിക്കുന്നതിനാൽ അവർ ഭഗവാന്റെ ദൃഷ്ടിയിൽ ഏറ്റവും പ്രസാദമുളവാക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ അവരെ ഭഗവാനേക്കാൾ ഉപരിയായിട്ട് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ്? അതായത് എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, അഹം ബീജപ്രദസ്തുത. അതുപോലെ മമൈവ അംശോ ജീവലോകെ. ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ഭഗവാനാണ് അവരുടെയൊക്കെ ബീജദാതാവായിട്ടുള്ള പിതാവ്, അല്ലെ? അങ്ങനെയുള്ള ജീവാത്മാവിന് ഭഗവാന്റെ അതായത് ഭക്തി ഇല്ലാത്ത ഒരാളായിരിക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. ഒരിക്കലും പോസിബിൾ അല്ല. കാരണം എല്ലാ സമയത്തും ഒരു ജീവാത്മാവെന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തനാണ്. അപ്പോ ഈ ഭക്തി ഇല്ലാതിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ രോഗാവസ്ഥയാണ്. നമ്മളിപ്പോ ഒരു ക്യാൻസർ പേഷ്യന്റിനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ റിജക്ട് ചെയ്യാണോ ചെയ്യാം? അവരെന്താ ചെയ്യാ? ട്രീറ്റ് ചെയ്യാണ് ചെയ്യാം, അവർക്ക് അസുഖം ഭേദമാക്കി കൊടുക്കുക ചെയ്യാം. അതുപോലെ ജീവാത്മാവെന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വതാംശമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തി എന്ന് പറയുന്നത് അതിന്റെ ബേസിക് നേച്ചറാണ്. അത് ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഏതെങ്കിലും ഒരു വ്യക്തി അഭക്തനായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി എന്താണ്? രോഗാവസ്ഥയിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെ ചികിത്സിച്ച് യഥാർത്ഥ രീതിയിലേക്ക് കൊണ്ടുവരിക, അതിന്റെ സ്വരൂപാവസ്ഥ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ഭഗവാന്റെ വിശ്വസ്ത ഭക്തരായിട്ടുള്ളവർ ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് അവര് പരിശ്രമിക്കുന്നത്, പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമ്മള് മറന്നു പോയിട്ടുള്ള നമ്മുടെ സ്വരൂപാവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നവരാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്. അത്തരത്തിൽ വ്യാമോഹിതരായ ജീവസത്തുക്കളെ ഭഗവാന്റെ വിശ്വസ്തരായ ഭക്തർ ചികിത്സിക്കുന്നതിനാൽ അവർ ഭഗവാന്റെ ദൃഷ്ടിയിൽ ഏറ്റവും പ്രസാദമുളവാക്കുന്നവരാണ്. അവര് വളരെ പ്രിയപ്പെട്ടവരാണ്. അവിശ്വാസികൾക്കും അഭക്തർക്കും പരിവർത്തനം വരുത്തുന്നതിന് വേണ്ടി ഭഗവത് മഹിമകൾ യഥാർത്ഥത്തിൽ പ്രചാരം ചെയ്യുന്നവനേക്കാൾ തനിക്ക് പ്രിയപ്പെട്ടവനായി മറ്റാരുമില്ലെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. നാരദരെ പോലെ അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾക്ക് പരമപുരുഷ ഭഗവാന് നൽകുന്ന അതേ ബഹുമാന ആദരങ്ങൾ യഥാർത്ഥമായി തീർച്ചയായും നൽകേണ്ടതാണ്. തന്റെ വീണയോടൊപ്പം ഭഗവത് മഹാത്മ്യങ്ങൾ പാടുക എന്നതൊഴിച്ചാൽ മറ്റ് യാതൊരു വ്യാപാരവും ഇല്ലാത്ത നാരദരെ പോലുള്ള പരിശുദ്ധ ഭഗവത് ഭക്തരെ സ്വീകരിക്കുന്നതിൽ യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തിന്റെ കുലീനരായ സഹോദരന്മാരോടുകൂടി മറ്റുള്ളവർക്ക് മാതൃകകളായിരുന്നു. അപ്പോ എങ്ങനെയാണ് ഒരു ഭഗവാന്റെ ഭക്തനെ ട്രീറ്റ് ചെയ്യേണ്ടത്, അതുപോലെ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് യുധിഷ്ഠിരനിൽ നിന്ന് കണ്ട് മനസ്സിലാക്കണം. അപ്പോ ഭഗവത്ഗീതയിലും ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? എന്റെ ഭക്തന്മാർക്ക് എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന്. അപ്പോ ഭക്തന്മാർ എന്ന് പറയുമ്പോൾ എല്ലാവരും ഭക്തന്മാരാണ്, അല്ലെ? എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശമാണ്. അത് മറന്നുപോയത് കൊണ്ടാണ് നമ്മളൊക്കെ അഭക്തരായി പോകുന്നത്. അപ്പൊ എല്ലാവരെയും ഭക്തരാക്കി മാറ്റാൻ ആരെ കൊണ്ട് സാധിക്കും? നാരദ ബ്രഹ്മർഷിയെ പോലുള്ള ഒരു ശുദ്ധ ഭഗവത് ഭക്തന് സാധിക്കും. നമ്മൾ കേട്ടിട്ടുണ്ട് മൃഗാരിയുടെ കഥ, അല്ലെ? ഇത്രയും എന്താ പറയാ ക്രൂരനായിട്ടിരുന്ന മൃഗാരിയെ പോലും ഭക്തനാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട് നാരദ ബ്രഹ്മർഷിക്ക്. അതുപോലെ രാമായണം എഴുതിയിട്ടുള്ള വാൽമീകി മഹർഷി, അദ്ദേഹം എങ്ങനെയാണ് ഭക്തനായത്? നാരദ ബ്രഹ്മർഷിയായിട്ട് സംഘം ചേർന്നപ്പോഴാണ്, അല്ലെ? അതായത് നേരിട്ട് കാണാനിടയായപ്പോഴാണ് അദ്ദേഹത്തിനും ഭഗവാന്റെ ഭക്തനാകാൻ അവസരം കിട്ടുന്നത്. അപ്പൊ ഏതൊരു വ്യക്തി ലവമാത്ര സാധുസംഘ സർവസിദ്ധി ഹോയ് എന്നാണ് പറയുന്നത്. വളരെ കുറച്ച് സമയത്ത് ഒരു ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്രയോ ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് മറ്റോ ആണ്. അത്രമാത്രം ഒരു ശുദ്ധ ഭക്തനെ കണ്ടു കഴിഞ്ഞാൽ തന്നെയും ഒരാൾക്ക് ഭക്തനായി മാറാൻ സാധിക്കും. ഇത്ര നീചമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത ഒരാൾക്ക് പോലും ഭക്തനായിട്ട് മാറാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിര ഉവാച നാഹം വേദഗതിം പിത്രോഃ ഭഗവൻ ക്വഗതാപിതഃ അംബാവാഹത പുത്രാർഥ ക്വഗതാ ച തപസ്വിനി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിര ഉവാച യുധിഷ്ഠിര ഉവാച നാഹം വേദഗതിം പിത്രോഃ ഭഗവൻ ക്വഗതാപിതഃ നാഹം വേദഗതിം പിത്രോഃ ഭഗവൻ ക്വഗതാപിതഃ അംബാവാഹത പുത്രാർഥ ക്വഗതാ ച തപസ്വിനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യുധിഷ്ഠിര ഉവാച. മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു, ഇല്ല, അഹം ഞാൻ വേദ അത് അറിയുക, ഗതിം പ്രയാണം പിതൃഹോ പിതൃ സഹോദരന്മാരുടെ
ഭഗവൻ അല്ലയോ ഭഗവൻ, ക്വ എവിടെ, ഗതോ പോയി, ഇതഹ ഇവിടെ നിന്ന്, അംബ വന്യമ്മ, വ അവരും, ഹതപുത്ര പുത്രന്മാരെ നഷ്ടപ്പെട്ട, ആർത്ത ദുഃഖാർത്ഥയായ, ക്വ എവിടെ, ഗത പോയി, ച തപസ്വിനി തപസ്വിനി. വർത്തനം ഭാഗാർത്ഥം എസി ഭക്തി വേദാന്ത സംബന്ധിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞു, ഹേ ഭഗവൻ, എന്റെ ഇരു പിതൃ സഹോദരന്മാരും എവിടെ പോയെന്ന് എനിക്കറിയില്ല. തന്റെ പുത്രന്മാരെ എല്ലാം നഷ്ടപ്പെട്ടതിൽ ദുഃഖാർത്ഥയായ തന്റെ തപസ്വിനിയായ വല്യമ്മയെയും കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ല. അപ്പോ യുധിഷ്ഠിര മഹാരാജാവ് നാരദ ബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്, ഭഗവാൻ എന്നാണ് വിളിക്കുന്നത് അല്ലെ, എന്റെ രണ്ട് ഇളയച്ചന്മാരെയും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇളയച്ചനല്ല, ഒരു വലിയച്ഛനും ഒന്ന് ചെറിയച്ഛനും അല്ലെ, ഒന്ന് അച്ഛന്റെ ജ്യേഷ്ഠനും മറ്റൊന്ന് അച്ഛന്റെ അനുജനുമാണ്. അപ്പൊ രണ്ടുപേരെയും, രണ്ട് പിതൃ സഹോദരന്മാരെയും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അവരെവിടെ പോയി എന്നറിയില്ല. തന്റെ പുത്രന്മാരെ നഷ്ടപ്പെട്ടതിൽ ദുഃഖാർത്ഥയായ തപസ്വിനിയായ വല്യമ്മയെ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പൊ മക്കളൊക്കെ മരിച്ചിട്ട് വിഷമിച്ചിരിക്കുന്ന ആളായിരുന്നു ആര്, ഗാന്ധാരി. ആ ഗാന്ധാരി വല്യമ്മയെയും കാണുന്നില്ല. വർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രതിപാദിച്ച് മഹാരാജാവ് യുധിഷ്ഠിരൻ ഒരു സദാത്മാവും ഭഗവത് ഭക്തനുമാകിയാൽ സദാ തന്റെ വല്യമ്മയുടെ മഹാനഷ്ടത്തെയും ഒരു തപസ്വിനി എന്ന നിലയിലുള്ള വ്യതകളെയും കുറിച്ച് പൂർണ്ണ ബോധവാനായിരുന്നു. ഏതുവിധ ക്ലേശങ്ങളാലും ഒരു തപസ്വി ഒരിക്കലും അസ്വസ്ഥനാകുന്നില്ല. അത് അദ്ദേഹത്തെ ആത്മീയ പുരോഗമന പാതയിൽ സുശക്തനും ദൃഢചിത്തനുമാക്കി തീർക്കുന്നു. നിരവധി ക്ലേശകരമായ സാഹചര്യങ്ങളിലുള്ള അവരുടെ സ്വഭാവ വൈശിഷ്ട്യം കാരണം രാജ്ഞി ഗാന്ധാരി ഒരു തപസ്വിനിയുടെ ഉത്തമ ഉദാഹരണമാകും. മാതാവ്, പത്നി, തപസ്വിനി എന്നീ നിലകളിൽ ഗാന്ധാരി ആദർശയോഗ്യയായ സ്ത്രീയായിരുന്നു. ലോക ചരിത്രത്തിൽ അത്തരം സ്വഭാവ ഗുണമുള്ള ഒരു സ്ത്രീ അപൂർവമായി മാത്രമേ കാണപ്പെട്ടുള്ളൂ. അപ്പോ വളരെ വിശേഷപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു ഗാന്ധാരി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഭഗവത് ഭക്തനായിട്ടുള്ള ഒരു സത്തായിട്ടുള്ള വ്യക്തിയായിട്ടുള്ള യുധിഷ്ഠിരന് എപ്പോഴും ആ ഗാന്ധാരി അമ്മയുടെ ഇഷ്ടത്തെ കുറിച്ച് നല്ല ബോധം ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് എല്ലാ മക്കളെയും അല്ലെ 100 മക്കളെയും നഷ്ടപ്പെട്ടു. കുശല മാത്രമാണ്, ഒരു പെൺകുട്ടി മാത്രമാണ് ബാക്കിയുള്ളത് അല്ലെ. അവളും ഭർത്താവ് നഷ്ടപ്പെട്ടു അല്ലെ, ജയദ്രഥൻ യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും മരണപ്പെട്ട് വളരെ ദുഃഖിതയായിരുന്നു അമ്മ ഗാന്ധാരി എന്ന് വ്യക്തമായ ഒരു ബോധം ആർക്കുണ്ടായിരുന്നു, യുധിഷ്ഠിരനുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഗാന്ധാരിയെ കുറിച്ചും പറയുന്നു, വളരെ സ്വഭാവ ഗുണമുള്ള സാധ്യയായിട്ടുള്ള ഒരു തപസ്വിനിയായിരുന്നു ഗാന്ധാരി. കർണധാര ഇവാപാരേ ഭഗവാൻ പാരദർശകഃ അദാപപാശേ ഭഗവാൻ നാരദോ മുനി സത്തമഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കർണധാര ഇവാപാരേ ഭഗവാൻ പാരദർശകഃ അഥാപഭാഷേ ഭഗവാൻ നാരദോ മുനി സത്തമഃ. കർണധാര കപ്പിത്താൻ ഇവ പോലെ അപാരെ വിശാലമായ സമുദ്രത്തിൽ ഭഗവാന്റെ പ്രതിനിധി, പാരദർശക മറുകര എത്താൻ വഴി കാണിക്കുവാൻ കഴിയുന്നവൻ. അപ്രകാരം ആപഭാഷയെ സംസാരിക്കാൻ ആരംഭിച്ചു ഭഗവാൻ. ദിവ്യ വ്യക്തിത്വം. നാരദ മഹർഷി, മുനി സത്തമഃ, ഭക്തദാർശനികരിൽ ഏറ്റവും ഉത്കൃഷ്ടൻ. വർത്തനം ഭാവത്തമേസി ഭക്തി വേദാന്ത സംശ്ലേ പ്രഭുവാക്കി ചെയ്യും. സമുദ്രത്തിലുള്ള കപ്പലിലെ കപ്പിത്താൻ എന്ന പോലെ അങ്ങേക്ക് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നയിക്കുവാൻ കഴിയും. പ്രകാരം അഭിസംബോധന ചെയ്യപ്പെട്ട ദിവ്യ പുരുഷനും ഭക്തദാർശനികരിൽ ഏറ്റവും ഉത്കൃഷ്ടനുമായ ദേവർഷി നാരദർ സംസാരിക്കുവാൻ തുടങ്ങി. അപ്പൊ ഇവിടെ നാരദൻ മറുപടി പറയാൻ തുടങ്ങി. അതാണ് പറയുന്നത്, കപ്പലിലെ കപ്പിത്താൻ എന്ന പോലെ, അതായത് നമ്മളൊരു കപ്പലിൽ കയറിയാൽ നമ്മുടെ കറക്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കുന്നത് ആരാണ്? കപ്പിത്താനാണ് അല്ലെ. ഇവിടെ സമുദ്രം എന്ന് പറയുന്നത് എന്താണ്? സംസാര സാഗരം അല്ലെ. ജനന മരണ ചക്രത്തിനകത്താണ് നമ്മൾ ഇരിക്കുന്നത്. അത് സംസാര സാഗരമാണ്. ഈ സാഗരത്തിൽ നിന്ന് നമ്മളെ മറുകര എത്തിക്കുന്നത് ആരാണ്? ആധ്യാത്മിക ഗുരുവാണ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഒരു കപ്പലിലെ കപ്പിത്താൻ എന്ന പോലെ എന്ന് ഡിനോട്ട് ചെയ്തിട്ടുള്ളത്. ദേവർഷി നാരദർ എല്ലാവരുടെയും ആധ്യാത്മിക ഗുരുവാണ്. അങ്ങനെയുള്ള ആധ്യാത്മിക ഗുരുവിനാണ് എല്ലാ ബദ്ധജീവാത്മാക്കളെയും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ കഴിയുന്നത്. അപ്പൊ കപ്പലിന്റെ കപ്പിത്താനായിട്ടുള്ള അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. വർത്തമേസി ഭക്തി വേദാന്ത സംശ്ലേ വ്യത്യസ്ത തരത്തിലുള്ള ദാർശനികന്മാരുണ്ട്. അവരിൽ എല്ലാവരിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചവരും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ ആത്മസമർപ്പണം ചെയ്തവരുമാകുന്നു. ഭഗവാന്റെ അത്തരം പരിശുദ്ധ ഭക്തരിൽ എല്ലാം വെച്ച് പ്രമുഖൻ ദേവർഷി നാരദരാകുന്നു. ആകയാലാണ് അദ്ദേഹത്തെ എല്ലാ
ഭക്തദാർശനികരിലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടൻ എന്നിവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തനായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. എല്ലാവരിലും വെച്ച് ഏറ്റവും ഉന്നതനായിട്ടുള്ള ദാർശനികൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഉത്കൃഷ്ടൻ എന്ന് പരാമർശിച്ചിരിക്കുന്നത്. ആധികാരികനായ ആത്മീയ ആചാര്യനിൽ നിന്നും വേദാന്ത ദർശനം ശ്രവിച്ച് പര്യാപ്തമായി പാണ്ഡിത്യമുള്ള തത്വജ്ഞാനി ആകാത്ത പക്ഷം ഒരാൾക്ക് വ്യുൽപ്പന്നനായ ഭക്തദാർശനികനായി തീരാൻ സാധ്യമല്ല. ഒരാൾ നിശ്ചയമായും അതിവിശ്വസ്തനും പണ്ഡിതനും പരിത്യാഗം ചെയ്തവനുമാകാത്ത പക്ഷം അയാൾക്ക് ഒരു ശുദ്ധ ഭക്തനാകാൻ സാധ്യമല്ല. അപ്പൊ ഒരു ശുദ്ധ ഭക്തനാകണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഒരു ആധ്യാത്മിക ആചാര്യൻ, യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് നമ്മൾ ശ്രമിക്കണം അല്ലെ, ഭഗവാനെ കുറിച്ച് കേൾക്കണം. അതുപോലെ പര്യാപ്തമായി പാണ്ഡിത്യമുള്ള തത്വജ്ഞാനിയാകാത്ത പക്ഷം ആ വ്യക്തി പര്യാപ്തമായ അറിവ്, അതായത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ തക്കതായിട്ടുള്ള അറിവ് നേടിയിട്ടുണ്ടാവണം. പിന്നെ ഒരാൾക്ക് വിൽപ്പന്നനായ ഭക്തദാർശനികനായി തീരാൻ സാധ്യമല്ല. അപ്പൊ ശാസ്ത്രങ്ങളിൽ നിപുണനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു ആധ്യാത്മിക ആചാര്യനാകാനാകുള്ളൂ. അതും വെറുതെ നമ്മൾ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടല്ല നിപുണനാകുക പറയുന്നത്, യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് വേണം നമ്മൾ കേട്ട് മനസ്സിലാക്കാൻ. ഒരാൾ നിശ്ചയമായും അതിവിശ്വസ്തനും പണ്ഡിതനും പരിത്യാഗം ചെയ്തവനുമാകാത്ത പക്ഷം അയാൾക്കൊരു ശുദ്ധ ഭക്തനാകാൻ സാധിക്കില്ല. അതുപോലെ അദ്ദേഹം വിശ്വസ്തനായിരിക്കണം, പണ്ഡിതനും പരിത്യാഗം ചെയ്തവനുമാകാത്ത പക്ഷം അദ്ദേഹം പരിത്യാഗ മാർഗത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ശുദ്ധ ഭക്തനാകാൻ സാധിക്കുള്ളൂ. ഒരു പരിശുദ്ധ ഭഗവത് ഭക്തന് നമ്മെ അജ്ഞതയുടെ മറുകരയ്ക്ക് എത്തിക്കാൻ വേണ്ടുന്ന മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്നു. പാണ്ഡവരെല്ലാവരും ഭഗവാന്റെ പരിശുദ്ധ ഭക്തരായിരുന്നതിനാൽ ദേവർഷി നാരദർ മഹാരാജാവ് യുധിഷ്ഠിരന്റെ കൊട്ടാരം പതിവായി സന്ദർശിച്ചിരുന്നു. മാത്രവുമല്ല ആവശ്യമുള്ളപ്പോഴൊക്കെ അവർക്ക് സതുപദേശം നൽകാനും ദേവർഷി സദാ തയ്യാറായിരുന്നു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കൊട്ടാരത്തിൽ വരാറുണ്ടായിരുന്നു ആര്? ദേവർഷി നാരദൻ. കാരണം അവർക്ക് ശുദ്ധ ഭക്തന്മാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭക്തന്മാരെ സന്ദർശിക്കാൻ ഭക്തരായിട്ടുള്ളവര് പോകും അല്ലെ. അതിനാണ് നമ്മൾ എന്ത് പറയാ, സത്സംഗം എന്ന് പറയാ അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച മാ കഞ്ചന ശുചോ രാജൻ യതീശ്വര വശം ജഗത് ലോകോസപാലായസ്യമേ വഹന്തി ബലിമീശിതുഃ സംയുനക്തി ഭൂതാനി സ ഏവ വിയുനക്തി ച. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച മാ കഞ്ചന ശുചോ രാജൻ യതീശ്വര വശം ജഗത് ലോകാസപാലായസ്യമേ വഹന്തി ബലിമീശിതുഃ സംയുനക്തി ഭൂതാനി സ ഏവ വിയുനക്തി ച. ഹരേ കൃഷ്ണ. നാരദ ഉവാച. നാരദൻ അരുളി ചെയ്തു. മാ ഒരിക്കലും അരുത്, കഞ്ചന എല്ലാവിധത്തിലും, ശുച അങ്ങ് വിലപിക്കുക. രാജൻ, ഹേ രാജൻ, യത് തന്നിമിത്തം ഈശ്വരവശം പരമപുരുഷ ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിൽ ജഗത്ത് ലോകം ലോകാഹ എല്ലാ ജീവാത്മാക്കളും സപാലാഹ അവരുടെ നേതാക്കൾ ഉൾപ്പെടെ യസ്യ ആരുടെ ഇവയെല്ലാം വഹന്തി വഹിക്കുക ബലി ആരാധനാ മാർഗം നിഷിതു സംരക്ഷിക്കപ്പെടുവാൻ സ അദ്ദേഹം സംയുനക്തി സമ്മേളിക്കുന്നു ഭൂതാനി എല്ലാ ജീവാത്മാക്കളും സ അദ്ദേഹം ഏവ കൂടാതെ വിയുനക്തി തീരുന്നു ച വർത്തനം വർത്തമേസി ഭക്തി വേദാന്ത സമ്മിശ്ര പ്രഭുപാദിച്ചേ. ശ്രീ നാരദർ അരുളി ചെയ്തു. അല്ലയോ ധർമ്മിഷ്ഠനായ രാജാവേ, ഏവരും പരമോന്നതനായ ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാകയാൽ ആർക്ക് വേണ്ടിയും വിലപിക്കരുത്. ആകയാൽ എല്ലാ ജീവാത്മാക്കളും അവരുടെ അധിപന്മാരും സുരക്ഷിതരായിരിക്കാനായി തുടർന്ന് ആരാധന ചെയ്യുന്നു. ഏവരെയും ഒന്നിപ്പിക്കുന്നതും അകറ്റുന്നതും പരമപുരുഷ ഭഗവാൻ മാത്രമാകുന്നു. അപ്പോ നാരദ ബ്രഹ്മർഷി യുധിഷ്ഠിരനോട് പറയാണ്, ധർമ്മിഷ്ഠനായ രാജാവെ വിഷമിക്കേണ്ടതില്ല, എല്ലാവരും ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. ഭഗവാനാണ് എല്ലാവരെയും അടുപ്പിക്കുന്നതും അകറ്റുന്നതും. അതുകൊണ്ട് ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും സുരക്ഷിതരായി തുടർന്ന് ആരാധന ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ ജീവാത്മാക്കളും അവരുടെ അധിപന്മാരും സുരക്ഷിതരായിരിക്കാനായി തുടർന്ന് ആരാധന ചെയ്യുന്നു. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്.
ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും സർവ്വജീവാത്മാക്കളും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നിയന്ത്രണത്തിലാകുന്നു. ഈ പ്രപഞ്ചാധിപനായ ബ്രഹ്മാവ് മുതൽ നിസ്സാരനായ ഉറുമ്പ് വരെ ഏവരും പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാണ്. പ്രകാരം ജീവാത്മാവിന്റെ വ്യവസ്ഥാപിതമായ അവസ്ഥ ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലുള്ള വിധേയത്വമാക്കുന്നു. മൂഢജീവാത്മാവ്, വിശേഷിച്ചും മനുഷ്യൻ, പരമപുരുഷന്റെ നിയമത്തിനെതിരായി അസ്വാഭാവികമായി വിപ്ലവം നടത്തുന്നു. അപ്രകാരം ഒരു അസുരനായി അഥവാ നിയമലംഘകനായി ദണ്ഡിക്കപ്പെടുന്നു. അപ്പോ ഏത് ലോകം, ഈ ലോകവും ആത്മീയ ലോകവും രണ്ടും ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ കൺട്രോളിലാണ് അല്ലെ. എല്ലാ ജീവാത്മാക്കളും ബ്രഹ്മാവ് മുതൽ ഒരു കുഞ്ഞുറുമ്പ് വരെ എല്ലാവരും ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ കൺട്രോളിലാണ്. ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ജീവാത്മാവിന്റെ വ്യവസ്ഥാപിതമായ അവസ്ഥ ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലുള്ള വിധേയത്വമാകുന്നു, നമ്മുടെ സമർപ്പണമാണ്. നമ്മൾ എത്രത്താണ്ട് ഭഗവാനെ ആശ്രയിക്കുന്നോ അത്രത്താണ്ടാണ് നമ്മുടെ പ്രൊട്ടക്ഷൻ. അതായത് നമ്മളിപ്പോ ഒരു ചെറിയ കുട്ടി, കരയുന്ന കുട്ടീനെ അമ്മ എന്ത് ചെയ്യും? തോളിലെടുത്തോണ്ട് നടക്കും അല്ലെ. ഓടി നടക്കുന്ന കുട്ടി, സ്വന്തം കാലിൽ ഓടി നടക്കുന്ന കുട്ടിയെ അമ്മ എടുത്തു വെക്കില്ല. അതുപോലെ ഭഗവാനെ ആരാണോ ആശ്രയിക്കുന്നത് അവർക്ക് ഭഗവാൻ പരിപൂർണ പ്രൊട്ടക്ഷൻ നൽകുന്നു. നമ്മുടെ ആ ഒരു ഡിപ്പെൻഡൻസി, ഭഗവാനോടുള്ള ആ ഡിപ്പെൻഡൻസിനെ അനുസരിച്ചാണ് ഭഗവാന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് വരുന്നത്. മൂഢജീവാത്മാവ്, വിശേഷിച്ചും മനുഷ്യൻ, പരമപുരുഷന്റെ നിയമത്തിനെതിരായി അസ്വാഭാവികമായി വിപ്ലവം നടത്തുന്നു. അതായത് ഭഗവാനെ എഗൻസ്റ്റ്. എന്തുകൊണ്ടാണ് എഗൻസ്റ്റ് എന്ന് പറയുന്നത്? നമുക്ക് ഭഗവാനെ ആരാധിക്കാണ്ട് നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ കഴിവിനെ, നമ്മുടെ ബന്ധുക്കളെ ഒക്കെ നമ്മൾ ആശ്രയിക്കും അല്ലെ. അപ്പൊ അതാണ് ഭഗവാന്റെ നിയമത്തിനെതിരായി. അതായത് ഭഗവാൻ ഒരാൾക്ക് വിഷമം കൊടുക്കുന്നുണ്ടെങ്കിൽ അയാളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. നമ്മള് കാളിയപത്നിമാരുടെ പ്രാർത്ഥനയിൽ കാണാം, ഭഗവാൻ ഒരാളെ ശിക്ഷിക്കുന്നുണ്ടെങ്കിലും അത് അവരുടെ പരമമായ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും എന്ന് പറയുന്നുണ്ട് കാളിയപത്നിമാർ. അപ്പൊ ഭഗവാൻ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ശിക്ഷയുടെ അത്യാവശ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതിന് എഗൻസ്റ്റ് നമ്മൾ വിപ്ലവം നടത്തേണ്ട കാര്യമില്ല. പ്രകാരം ഒരു അസുരനായി അഥവാ നിയമലംഘകനായി ദണ്ഡിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ഭഗവാൻ എഗൻസ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ നമ്മള് ഒരു ആസുരികമായിട്ട് നിയമലംഘനം നടത്തി ദണ്ഡിക്കപ്പെടുന്നു എന്ന് പറയുന്നു. ഒരു ജീവാത്മാവ് പരമപുരുഷനായ ഭഗവാന്റെ ആജ്ഞയാൽ ഒരു പ്രത്യേക നിലയിൽ സ്ഥാപിക്കപ്പെടുകയും വീണ്ടും ആ നിലയിൽ നിന്ന് മാറ്റപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനാണ് ഒരാളെ ഒരു ഉയർന്ന സ്ഥാനത്ത് ഇരുത്തുന്നത്, അവിടുന്ന് താഴത്തേക്ക് ഇറക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അത് ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് നടക്കുന്നത്. പരമോന്നതനായ ഭഗവാന്റെയോ അദ്ദേഹത്തിന്റെ ആധികാരിക കാര്യകർത്താക്കളുടെയോ ആജ്ഞയെ ഉല്ലംഘിക്കുവാൻ ആർക്കും കഴിയില്ല. ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, മഹാരാജാവ് യുധിഷ്ഠിരൻ, അല്ലെങ്കിൽ ആധുനിക ചരിത്രത്തിലെ നെപ്പോളിയൻ, അക്ബർ, അലക്സാണ്ടർ, ഗാന്ധി, സുഭാഷ്, നെഹ്റു എന്നിവരെല്ലാം ഭഗവാന്റെ സേവകരാകുന്നു. അവരെല്ലാവരും അതാത് സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ടതും അവിടുന്ന് നീക്കം ചെയ്യപ്പെട്ടതും ഭഗവാന്റെ പരമ ഇച്ഛയാലാകുന്നു. അവരാരും തന്നെ സ്വതന്ത്രരല്ല. അത്തരം വ്യക്തികൾ അഥവാ നേതാക്കൾ ഭഗവാന്റെ പരമാധികാരത്തെ അംഗീകരിക്കാതിരിക്കുവാൻ ലോകത്തിലെ അതിലും കൂടുതൽ കർക്കശമായ നിയമങ്ങൾക്ക് കീഴിൽ സ്ഥാപിക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഭഗവാന്റെ ആ പരമാധികാരത്വം അത് നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ നമ്മൾ കൂടുതൽ കർക്കശമായ നിയമങ്ങൾക്ക് കീഴിലാണ് സ്ഥാപിക്കപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ആകയാൽ കർക്കശമായ നിയമങ്ങൾക്ക് ആകയാൽ വിഡ്ഢിയായ മനുഷ്യൻ മാത്രമേ ഭഗവാൻ ഇല്ല എന്ന് അഭിപ്രായപ്പെടുകയുള്ളൂ. മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ വൃദ്ധരായ പിതൃ സഹോദരന്മാരുടെയും വല്യമ്മയുടെയും പെട്ടെന്നുള്ള വേർപാടിൽ അതീവ പരവശനാകയാൽ ഈ നഗ്ന സത്യത്തെ അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തുകയായിരുന്നു. മഹാരാജാവ് ധൃതരാഷ്ട്രർ ആ നിലയിലേക്ക് നിയോഗിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ പൂർവ്വകർമ്മം അനുസരണമായിരുന്നു. പണ്ട് ആർജിച്ചു കൂട്ടിയ കർമ്മഫലമായി അദ്ദേഹം മുമ്പേ തന്നെ ദുഃഖമോ സുഖമോ അനുഭവിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സൗഭാഗ്യത്താൽ അദ്ദേഹത്തിന് എങ്ങനെയോ വിതുരരെ ഒരു നല്ല അനുജനായി ലഭിച്ചു. വിതുരരുടെ നിർദ്ദേശത്താൽ ഭൗതിക ലോകത്തിലെ എല്ലാവിധ കണക്കുകളും തീർത്ത് അദ്ദേഹം മോക്ഷപ്രാപ്തിക്കായി യാത്രയായി. ഇവിടെ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയാണ് ആര്? നാരദ ബ്രഹ്മർഷി അല്ലെ, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് ഇപ്പൊ അവരിവിടുന്ന് പോയതും. ഇപ്പോ കൂടുതൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതൊക്കെ എന്താണ്? ആർജിച്ചു കൂട്ടിയ കർമ്മഫലങ്ങളായിട്ട് അദ്ദേഹം നേരത്തെ തന്നെ ഈ സുഖവും ദുഃഖവും ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി എന്താണ്? ഭഗവാന് കീഴടങ്ങി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഭാഗ്യത്തിന് വിതുരരെ പോലുള്ള ഒരു എന്താ പറയാ ഭക്തിയിൽ ഉറച്ചിട്ടുള്ള ഒരു ശുദ്ധാത്മാവിനെ അവർക്ക് ആത്മീയ ഗുരുവായിട്ട് അല്ലെങ്കിൽ ഒരു ശിക്ഷാ ഗുരുവായിട്ട് ലഭിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം എന്താണ് ലോകത്തിലെ എല്ലാവിധ കണക്കുകളും തീർത്ത് മോക്ഷപ്രാപ്തിക്ക് യാത്രയാവുകയാണ് ചെയ്തിട്ടുള്ളത് ഇവിടെ ധൃതരാഷ്ട്രർ. സാധാരണയായി ഒരുവന് അർഹമായ സന്തോഷത്തിന്റെയും ദുരിതത്തിന്റെയും ഗതിയെ മാറ്റാൻ
ഒരു ആസൂത്രിത പദ്ധതിയാൽ സാധ്യമല്ല. അജയ്യമായ കാലത്തിന്റെ സൂക്ഷ്മ വിന്യാസത്തിൻ കീഴിൽ അവ വരികയാൽ ഏവർക്കും അവ സ്വീകരിക്കേണ്ടതായി വരുന്നു. അവയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് നിഷ്പ്രയോജനകരമാണ്. ആകയാൽ ഒരാൾ മോക്ഷപ്രാപ്തിക്കായി യത്നിക്കണം. ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം അതാകുന്നു. മാനസിക പ്രവർത്തനങ്ങളും ബുദ്ധിയും വികസിച്ച നിലയിലാകയാൽ ഈ വിശേഷ അധികാരം മനുഷ്യന് മാത്രം നൽകപ്പെട്ടിരിക്കുന്നു. മനുഷ്യർക്ക് മാത്രമാണ് മാനവരൂപത്തിലുള്ള ജീവിതത്തിൽ മോക്ഷപ്രാപ്തിക്കായി വ്യത്യസ്തങ്ങളായ വേദനിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. വികസിച്ച ബുദ്ധിയുടെ ഈ അവസരം ദുരുപയോഗപ്പെടുത്തുന്ന ഒരാൾ സത്യത്തിൽ ദണ്ഡനാർഹനാണെന്ന് മാത്രമല്ല, ഈ വർത്തമാന ജീവിതത്തിലോ ഭാവി ജീവിതത്തിലോ നാനാപ്രകാരത്തിലുള്ള ദുരിതങ്ങളിൽ തള്ളപ്പെടുന്നു. പരമപുരുഷൻ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് അവണ്ണമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഒരാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് അത് മണ്ടത്തരമാണ് അല്ലെ. എല്ലാവരും ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ കൺട്രോളിലാണ്. ഭഗവാൻ അർഹമായ സന്തോഷത്തിന്റെയും അതുപോലെ ദുരിതത്തിന്റെയും ഗതിയെ മാറ്റാൻ ആസൂത്രിത പദ്ധതിയാൽ സാധ്യമല്ല. അതോ നമ്മൾ പ്ലാൻ ചെയ്താലൊന്നും ആരുടെ വിഷമം ഇല്ലാതെ ആവില്ല, ആർക്കും സന്തോഷവും ലഭിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അവയൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു സന്തോഷം ഇവിടെ നിലനിർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. അത് സ്വാഭാവികമായിട്ട് വന്നോളൂ. നമ്മൾ എന്തിനു വേണ്ടിയാണ് പരിശ്രമം ചെയ്യേണ്ടത്? മോക്ഷപ്രാപ്തിക്കായിട്ട് യത്നിക്കണം. നമുക്ക് കിട്ടാത്തത്, ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് അതാണല്ലേ, ഈ ഒരു ബന്ധനങ്ങളിൽ നിന്നുള്ള മോക്ഷം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അപ്പൊ അതിനനുസരിച്ച് നമ്മള് വേദങ്ങളൊക്കെ ഭഗവാൻ നമുക്ക് മനുഷ്യർക്ക് വിശേഷമായിട്ട് തന്നിട്ടുള്ളതാണ് അല്ലെ. ഒരു മൃഗത്തിനും വേദങ്ങൾ പഠിക്കാനോ എന്തെങ്കിലും ഒരു ശാസ്ത്രങ്ങൾ പഠിക്കാനോ സാധിക്കുമോ? ഇല്ല. മനുഷ്യന് വിശേഷാൽ ബുദ്ധി തന്നിരിക്കുന്നത് ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി ആ ജീവിതത്തെ ചേഞ്ച് ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയാണ്. സത്യത്തിൽ അതായത് ഇങ്ങനെ ഇതൊക്കെ അവസരം തന്നിട്ടും, അതായത് ഈ ശാസ്ത്രങ്ങൾ തരുന്നു, ആധ്യാത്മിക ആചാര്യന്മാരെ ഇവിടെ തരുന്നു, എന്നിട്ടും നമ്മള് വൈമനസ്യം കാണിക്കാണ് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. അതിന് എന്താ ഇവിടെ പറയുന്നത്? വികസിച്ച ബുദ്ധിയുടെ ഈ അവസരം ദുരുപയോഗപ്പെടുത്തുന്ന ഒരാൾ സത്യത്തിൽ ദണ്ഡനാർഹനാണെന്ന് മാത്രമല്ല, ഈ വർത്തമാന ജീവിതത്തിലോ ഭാവി ജീവിതത്തിലോ നാനാപ്രകാരത്തിലുള്ള ദുരിതങ്ങളിൽ തള്ളപ്പെടുന്നു. അപ്പൊ നമ്മള് ഭഗവാൻ ഇത്രയും നല്ലൊരു ശരീരം കിട്ടിയിട്ട്, ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട്, ആധ്യാത്മിക ആചാര്യന്മാരെ കിട്ടിയിട്ട്, ഇപ്പോ സൂം പോലെയുള്ള പ്ലാറ്റ്ഫോമും നമുക്ക് കിട്ടി അല്ലെ. വീട്ടിലിരുന്നുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത് അല്ലെ. ഓരോരുത്തരും ഓരോ ദിക്കിൽ ഇരുന്നിട്ടാണ് നമ്മള് ഒരു ദിക്കിലേക്ക് വന്നിരുന്ന് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം സ്വീകരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ദുരുപയോഗപ്പെടുത്തിയാൽ, അതായത് നമ്മൾ സ്വീകരിക്കാതിരുന്നാൽ, ഇത്രയും അവസരം കിട്ടിയിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ ആ വ്യക്തി എന്താ ചെയ്യുന്നത്? ഈ ജീവിതത്തിലോ വർത്തമാന ജീവിതത്തിലും ഭാവി ജീവിതത്തിലും ദുരിതങ്ങളിലേക്ക് തള്ളപ്പെടുന്നു എന്നാണ് പറയുന്നത്. പരമപുരുഷൻ ഏവരെയും നിയന്ത്രിക്കുന്നത് അതിനനുസരിച്ചാണ്. അപ്പൊ ഭഗവാൻ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത് അപ്രകാരമാണ്. അപ്പോ നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടും ഭഗവാനെ കുറിച്ച് കേൾക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ ജന്മത്തിലാവാം, ചിലപ്പോ അടുത്ത ജന്മത്തിലാകാം, നമ്മള് നീചമായ യോനികളിലേക്ക് അല്ലെങ്കിൽ നീചമായ അവസ്ഥകളിലേക്ക് തള്ളപ്പെടുന്നതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപത രൂപച്ച കൃപാ സിന്ധുഭ്യേവച്ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദിക്ക് ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्व हरे हरे कृष्णा.